ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നപ്പോൾ നമ്മൾ കുട്ടികളുടെ ഗ്യാസ് തട്ടിക്കളയാനുള്ള 3 രീതികളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു 2-3 മാസം വരെ കുട്ടികൾ എപ്പോഴും മലന്ന് കിടക്കുക മാത്രമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് ഗ്യാസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ഓരോ പ്രാവശ്യം പാൽ കൊടുത്തു കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് ഗ്യാസ് തട്ടിക്കളഞ്ഞില്ലെങ്കിൽ അവർക്കത് കാരണം ഒരുപാട് വയറുവേദനയും വയറിനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കറിയാം, പിള്ളേർ പിന്നെ ഒരുപാട് കരഞ്ഞ് ഒരുപാട് പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും എല്ലാ തവണയും നമ്മൾ കൃത്യമായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അവരുടെ ഗ്യാസ് തട്ടിക്കളയണം. അപ്പോൾ അതിനുള്ളൊരു 3 വഴികളാണ് ഈ കാണിക്കാൻ പോകുന്നത്. ആദ്യത്തെ വഴി എന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങൾ പാൽ കൊടുത്തു കഴിഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ തോളിലേക്ക് വെച്ചിട്ട് അവരുടെ വയറ് ശരിക്കും നമ്മുടെ നെഞ്ചിൻ്റെ അവിടെ നന്നായിട്ട് അമർത്തി നിൽക്കണം. ചെറുതായിട്ട് ഇങ്ങനെ തട്ടിക്കൊടുക്കുക. അപ്പോഴേക്കും ഗ്യാസ് പോകും. അടുത്തതെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ നമ്മളുടെ കാലിൽ ഇവരെ ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് ഇവരുടെ തലയ്ക്ക് ജസ്റ്റ് സപ്പോർട്ട് കൊടുക്കണം. എന്നിട്ട് പതിയെ ഒന്നുകിൽ നമ്മൾ ജസ്റ്റ് അവരെ ഒന്ന് തലോടി കൊടുത്താൽ മതി ബാക്കിൽ, അല്ലെങ്കിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി. അടുത്തതെന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങളെ ഇങ്ങനെ പതിയെ നമ്മുടെ മുട്ടിൻ്റെ അവിടോട്ടായിട്ട് കിടത്തിയിട്ട് അവരുടെ വയറ് മുട്ടിൻ്റെ അവിടെ നന്നായിട്ട് അമരണം. എന്നിട്ട് പതിയെ ഇങ്ങനെ തട്ടിക്കൊടുത്താൽ മതി. സോ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു ചെറിയ ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ക്ലിക്ക് ചെയ്യുക. എൻ്റെ വീഡിയോസ് എല്ലാം വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്.